വാസ്തു അഡ്വൈസറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സ്ലാബ് കോൺക്രീറ്റ് അല്ലെങ്കിൽ തട്ട് വാർക്കലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീട് നിർമ്മാണത്തിൽ ഏറ്റവും പ്രാധാന്യമായതും അത്യധികം ശ്രദ്ധ ചെലുത്തേണ്ടതുമായ പണിയാണ് സ്ലാബ് കോൺക്രീറ്റ് അല്ലെങ്കിൽ തട്ടു വാർക്കൽ. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓരോ സമയം കൃത്യമായി നോക്കി ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ ലീക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭിത്തികെട്ട് തട്ടിന്റെ ലെവൽ ആയതിനു ശേഷം ഭിത്തിയുടെ മുകൾ ഭാഗം വാട്ടർ ലെവൽ ആയതിനു ശേഷം ഷട്ടർ വർക്ക് തുടങ്ങാവുന്നതാണ്. ഷട്ടറിംഗ് ചെയ്ത സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഓരോ മുറിയും ഷട്ടറിംഗ് പുരോഗമിക്കുന്നതനുസരിച്ച് റൂമിന്റെ ഡയമെൻഷനും ഡയഗണലും പ്ലാനിൽ കാണിച്ചിരിക്കുന്ന പോലെ കൃത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കോണിപ്പുണ്ടാകാതിരിക്കണം എങ്കിൽ ഡയഗണൽ കൃത്യമായി നോക്കേണ്ടതാണ്. വാട്ടർ ലെവൽ മൂലകളിലും സെന്ററിലും പിന്നെ നോക്കാൻ പറ്റാവുന്ന എല്ലാ ഭാഗത്തും നോക്കി ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ സ്റ്റീൽ വർക്ക് ആരംഭിക്കാവൂ. ചില സ്ഥലങ്ങളിൽ ബ്ലാക്ക് പോളിത്തീൻ ഷീറ്റ് വിരിച്ച് അതിനു മുകളിൽ കമ്പ് കെട്ടുന്ന രീതിയുണ്ട്. അതിനേക്കാൾ നല്ലത് കൊറിഗേറ്റഡ് ഷീറ്റ് മാർക്കറ്റിൽ ലഭിക്കും, അത് ഉപയോഗിക്കാവുന്നതാണ്. ഷീറ്റ് ഇല്ലാതെയും ചെയ്യാറുണ്ട്. വെർട്ടിക്കൽ സപ്പോർട്ടിന് വേണ്ടി മുള അല്ലെങ്കിൽ മുട്ട് അല്ലെങ്കിൽ ജാക്കി മുതലായവ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. 3.5 മീറ്ററിന്റെ ജാക്കിയും 4.5 മീറ്ററിന്റെ ജാക്കിയും മാർക്കറ്റിൽ ലഭ്യമാണ്. സാധാരണ വീടുകൾക്ക് 3.5 മീറ്ററിന്റെ ജാക്കിയാണ് കൊടുക്കുന്നത്. മുട്ട് അല്ലെങ്കിൽ ജാക്കികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനെ ബ്രേസിംഗ് എന്ന് പറയുന്നു. ബ്രേസിംഗ് ചെയ്യുന്ന സമയത്ത് നല്ല വൈൻഡിംഗ് വെയർ അല്ലെങ്കിൽ കയർ വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്യേണ്ടതാണ്. ഷട്ടറുകളെല്ലാം 100% ലോഡ് എടുക്കാൻ സ്റ്റേബിൾ ആണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിലേക്കായി 20 കമ്പി ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം പൂർണ്ണമായും പരിശോധിച്ച ശേഷം മാത്രമേ കോൺക്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ. കോൺക്രീറ്റിന്റെ തലേ ദിവസം തന്നെ ഇത് പരിശോധിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രം കോൺക്രീറ്റ് ചെയ്യുക. മുട്ടിന്റെ അടിയിൽ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നല്ല ലെവൽ ആയിരിക്കണം, അതിന് ലോഡ് താങ്ങാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. മണ്ണിട്ട് ഫില്ല് ചെയ്ത് എർത്ത് റാമർ അടിച്ച് ലോഡ് വരുമ്പോൾ മണ്ണ് താഴൂല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അതിന് മുകളിൽ മാത്രം മുട്ട് അല്ലെങ്കിൽ മുഴ അല്ലെങ്കിൽ ജാക്കി കൊടുക്കേണ്ടതാണ്. സാധാരണ ജാക്കി വെക്കുന്ന ബോട്ടം പൊസിഷനിൽ 1 ഗുണം 1 PCC ചെയ്ത് ബലം ഉറപ്പുവരുത്താറുണ്ട്. അല്ലെങ്കിൽ മണ്ണ് നന്നായി ഇടിച്ചിരുത്തി ലോഡ് വന്ന താഴില്ലാത്ത രീതിയിൽ ആക്കിയതിനു ശേഷം മാത്രം കോൺക്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ. 2 സ്റ്റീൽ വർക്ക് അല്ലെങ്കിൽ കമ്പിപ്പണി. തട്ടുപണി പൂർത്തീകരിച്ച ശേഷം സ്റ്റീൽ വർക്ക് അല്ലെങ്കിൽ കമ്പിപ്പണി തുടങ്ങാവുന്നതാണ്. സ്ട്രക്ചറൽ എഞ്ചിനീയർ എന്ന ഡ്രോയിങ് പ്രകാരം തട്ടിന്റെ മുകളിൽ കൃത്യമായ അകലത്തിൽ കമ്പി വിരിച്ച ശേഷം കെട്ടുകമ്പി ഉപയോഗിച്ച് നല്ല രീതിയിൽ ബന്ധിപ്പിക്കാവുന്നതാണ്. കോൺക്രീറ്റിന്റെ സെന്ററിൽ വേണം കമ്പി വരാൻ എന്ന് വെച്ചു കഴിഞ്ഞാൽ 10 സെന്റിമീറ്റർ കോൺക്രീറ്റ് ചെയ്യുന്നുവെങ്കിൽ അതിന്റെ സെന്റർ 5 സെന്റിമീറ്ററിൽ വേണം കമ്പി വരാൻ എന്നർത്ഥം. കമ്പി കെട്ടുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം കവറിംഗ് കൃത്യമായി ശ്രദ്ധിക്കണം എന്നതാണ്. സ്ട്രക്ചറൽ എഞ്ചിനീയർ എത്രയാണോ കവറിംഗ് പറയുന്നത് അത് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതാണ്. സാധാരണ 2.5 സെന്റിമീറ്റർ ആണ് കൊടുക്കുന്നത്. ഇത് ടോപ്പിലും ബോട്ടത്തിലും ഉണ്ടാകേണ്ടതാണ്. കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായി കമ്പി കെട്ടിയത് എഞ്ചിനീയർ പരിശോധിക്കേണ്ടതാണ്. 3rd RCC സ്ലാബ് കോൺക്രീറ്റ് അല്ലെങ്കിൽ തട്ടു വാർക്കൽ. കമ്പിപ്പണി എല്ലാം കഴിഞ്ഞ ശേഷം കോൺക്രീറ്റ് ചെയ്യാൻ എത്ര MQ ഉണ്ടെന്ന് നേരത്തെ തന്നെ അറിഞ്ഞിരിക്കണം. അത് എഞ്ചിനീയറോടോ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആളോടോ നേരത്തെ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ സജ്ജമാക്കിയിരിക്കണം. മെറ്റൽ, സിമെന്റ്, മണൽ, വെള്ളം, ആഡ്മിക്സ്ചർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതെല്ലാം കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ എത്രയാണെന്ന് 2 മുൻപ് തന്നെ ചോദിച്ച് മനസ്സിലാക്കി ആ സമയത്ത് കൃത്യമായി കൊടുക്കത്തക്ക വിധം സജ്ജീകരണം നടത്തേണ്ടതാണ്. 80 സിമെന്റ് ആണ് പറയുന്നത് എങ്കിൽ 100 ഇറക്കി വെക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ കുറച്ച് കൂടുതൽ വേണ്ടി വരാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. മഴയുള്ള സമയത്താണ് എങ്കിൽ ചിലപ്പോൾ സിമെന്റ് ഒലിച്ചു പോയാൽ ഗ്രൗട്ട് അടിക്കേണ്ടി വരും. പിറ്റേ ദിവസം നനയ്ക്കുന്നതിന് മുമ്പായി സിമെന്റ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ടോപ്പ് സർഫസ് മുഴുവൻ ഒഴിച്ച് ഒരു ചെറിയ ചൂല ഉപയോഗിച്ച് മുകൾ ഭാഗം മുഴുവൻ അടിക്കുക. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെറിയ ക്രാക്ക് ഉണ്ടെങ്കിലോ അത് മുഴുവൻ ഫില്ല് ചെയ്യാനും ഈ ഗ്രൗട്ട് ചെയ്യുന്നതിനോട് സാധിക്കും. അത് കൂടുതൽ കുഴമ്പ് രൂപത്തിലും കൂടുതലും വെള്ളമാകാത്ത രീതിയിലും കൃത്യമായി ചെയ്യണം. നല്ല ചൂടുള്ള സമയത്ത് കോൺക്രീറ്റ് ചെയ്ത് സർഫസ് ക്രാക്ക് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ക്രാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതിരാവിലെ 1 മണിക്കെങ്കിലും കോൺക്രീറ്റ് തുടങ്ങി നല്ല ചൂട് വരുന്നതിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. നല്ല ചൂടുള്ള സമയത്ത് വെള്ളം പെട്ടെന്ന് ഇവാപറേറ്റ് ചെയ്ത് ക്രാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കോൺക്രീറ്റ് എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. കോൺക്രീറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ ഗുണനിലവാരം നിർബന്ധമായി ഉറപ്പുവരുത്തേണ്ടതാണ്. M20 grade അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള കറക്റ്റ് അനുപാതത്തിൽ തന്നെ എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും കോൺക്രീറ്റ് ഹാൻഡ് മിക്സ് ചെയ്യാൻ പാടുള്ളതല്ല.
മിക്സർ മെഷീൻ ഉപയോഗിച്ച് മാത്രം കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഹോപ്പറോട് കൂടിയ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മിക്സർ മെഷീൻ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോൺട്രാക്ടർക്ക് നിർദ്ദേശം നൽകണം. ഹാൻഡ് മിക്സിംഗ് ചെയ്യുമ്പോൾ കൃത്യമായ പ്രൊപ്പോർഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേപോലെ തന്നെ അധിക സിമെന്റും വേണ്ടി വരും. കോൺട്രാക്ട് കൊടുക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം എഗ്രിമെന്റ് നൽകുക. കോൺക്രീറ്റ് നിരത്തൽ വൈബ്രേറ്റർ ഉപയോഗിച്ച് ശരിയായ രീതിയിൽ പൂർത്തീകരിക്കേണ്ടതാണ്. സ്ലാബിന്റെ കനം ഓരോ ഘട്ടത്തിലും ശ്രദ്ധിച്ച് ഫിനിഷ് ചെയ്യേണ്ടതാണ്. പണി പൂർത്തീകരിച്ച് അടുത്ത ദിവസം മുതൽ ബണ്ട് കെട്ടി അല്ലെങ്കിൽ ചണച്ചാക്ക് വിരിച്ച് തട്ട് മുഴുവൻ മിനിമം 14 ദിവസമെങ്കിലും നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതാണ്. ബണ്ട് കെട്ടി വെള്ളം കെട്ടി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ചൂടുകൊണ്ട് ഇവാപറേറ്റ് ആയ വെള്ളത്തിന് പകരം തണുത്ത വെള്ളം എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കണം. റൂമുകളുടെ സ്പാൻ അനുസരിച്ച് എഞ്ചിനീയറിന്റെ നിർദ്ദേശപ്രകാരം തട്ടുപൊളിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഒരു എഞ്ചിനീയർക്ക് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർക്ക് എഗ്രിമെന്റ് സൈൻ ചെയ്യാവുന്നതാണ്. തട്ട് വാർക്കലിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കീവേഡുകളെല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഡോക്യുമെന്റുകളായി വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് മാത്രം കരുതുക. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി വാസ്തു അഡ്വൈസർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.